അങ്ങനെ അദ്ദേഹം ഇന്ത്യയിലെത്തി. ജമാലുദ്ദീൻ അഫ്ഗാൻ ഇന്ത്യയിലെത്തി. അദ്ദേഹം ബ്രിട്ടന്റെ ബ്രിട്ടീഷ് കോളനി ആയിരുന്ന ഇന്ത്യ, അതിനകത്ത് പൂർണ്ണമായ ബ്രിട്ടന്റെ നിയന്ത്രണത്തിലായിരുന്നുണ്ടായിരുന്ന ഇന്ത്യയുടെ അകത്ത് പോലും വളരെ സ്വതന്ത്രമായി സഞ്ചരിക്കാൻ അദ്ദേഹത്തിന് അനുവാദം നൽകപ്പെട്ടിരുന്നില്ല. ഈ കാലഘട്ടത്തിലാണ് അദ്ദേഹം അല്ലഫ റിസാലത്തുൻ ഫി മദ്ഹബ് ദഹ്റൈൻ എന്ന പ്രസിദ്ധമായ ഗ്രന്ഥം പേർഷ്യൻ ഭാഷയിൽ രചിക്കുന്നത്. അല്ലഫ റിസാലത്തുൻ ഫി ഇബ്ത്താലി മദ്ഹബ് ദഹ്റൈൻ ഫിൽ ഫാരിസിയ പേർഷ്യൻ ഭാഷയിലും അതുപോലെ സുമ്മ തുർജിമത്തിലല്ല ഉറുദുവിയ പിന്നെ ഉറുദു ഭാഷയിലും അത് രചിച്ചിട്ടുണ്ട്. ഒമിൻ സമ്മയിലെ അറബിയ, അതിനുശേഷം അത് അറബിയിലേക്കും വിവർത്തനം ചെയ്യപ്പെട്ടു. അത് പിന്നീട് കുറെ കാലങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ ശിഷ്യനായിരുന്ന മുഹമ്മദ് അബ്ദു, ഷെയ്ഖ് മുഹമ്മദ് അബ്ദു ആണ് അത് അറബിയിലേക്ക് വിവർത്തനം ചെയ്തത്. അപ്പോ അത് കഴിഞ്ഞ് എന്തമാ കാമത്ത് സൗറത്തുൽ ഉറാബിയ, സൗറത്തുൽ ഉറാബി ഉറാബി വിപ്ലവം പൊട്ടി പുറപ്പെട്ടപ്പോൾ ബ്രിട്ടീഷ് ഭരണകൂടം നക്കലത്തുൽ ഹുക്കൂമത്തുൽ ബരീതാനിയൽ ഇന്ത്യ, ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകൂടം അദ്ദേഹത്തെ കൽക്കത്തയിലേക്ക് മാറ്റി. അന്ന് ബ്രിട്ടന്റെ പ്രധാനപ്പെട്ട ഒരു അല്ല ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ ഇംപീരിയൽ ഹൗസ് എന്ന് പറയുന്ന തലസ്ഥാനമാണ് കൽക്കത്തയാണ്. പിന്നീടാണ് അത് ഡൽഹിയിലേക്ക് മാറ്റുന്നത്. അങ്ങനെ കൽക്കത്തയിൽ അല്ലെ അദ്ദേഹത്തേക്ക് കൽക്കത്തയിലേക്ക് മാറ്റി ഹത്തം തഹത്ത് സൗറ ഇപ്പോൾ അവസാനിക്കുന്നവർ അദ്ദേഹം കൽക്കത്തയിൽ തുടർന്നു. ബിഹ്തലാലിൽ ബരീതാനി അല മിസർ, മിസറിന്റെ മേൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്വം ആരംഭിച്ചതോടുകൂടി തന്നെ അദ്ദേഹം മിസറിലേക്ക് പോയി. 1882 മിസറിന്റെ മേൽ ബ്രിട്ടന്റെ പൂർണ്ണമായ ബ്രിട്ടന്റെ കോളനിയായി ഈജിപ്റ്റ് മാറുകയാണ്. അതുവരെ നാമമാത്രമായിട്ടാണ് എങ്കിലും കോൺസ്റ്റാന്റിനോപ്പിൾ കേന്ദ്രീയമായ ഉസ്മാനികളുടെ കീഴിൽ അല്ലെങ്കിൽ തുർക്കി ഭരണത്തിന്റെ കീഴിലായിരുന്നു, ഓട്ടോമൻ ഭരണത്തിന്റെ കീഴിലായിരുന്നു. എന്നാൽ 1882 ബ്രിട്ടൻ ഈജിപ്തിനെ കോളനിയാക്കുന്നതോടുകൂടി അദ്ദേഹം ഈജിപ്തിലേക്ക് പോയി. ഫസാഫുറ ഇല ലണ്ടൻ, അദ്ദേഹം ആദ്യം ലണ്ടനിലേക്ക് പോയി 1882. അത് കഴിഞ്ഞ് 1883 അദ്ദേഹം അവിടുന്ന് പാരീസിലേക്ക് പോയി. വൽതഹക്ക ഹുനാക ബിതിൽമീദിഹി മുഹമ്മദ് അബ്ദു, അവിടെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ശിഷ്യനായ മുഹമ്മദ് അബ്ദുവിനെ കാണുന്നു. അല്ലത്തി വസല ഇലൈഹി മിൻ മൻഫാഹു ഫി ബെയ്റൂത്ത്, അദ്ദേഹം മുഹമ്മദ് അബ്ദു സ്വാഭാവികമായിട്ട് ഈജിപ്തിനെ പുറത്താക്കപ്പെട്ട് ബെയ്റൂട്ടിൽ അദ്ദേഹത്തിന്റെ ജമാലുദ്ദീൻ അഫ്ഗാനിയെ ഇന്ത്യയിലേക്ക് നാടുകടത്തിയ പോലെ മുഹമ്മദ് അബ്ദുവിനെയും പിന്നീട് ബെയ്റൂത്തിലേക്ക് നാടുകടത്തിയിരുന്നു. അപ്പൊ ബെയ്റൂത്തിൽ നിന്ന് ജമാലുദ്ദീൻ അഫ്ഗാനിയെ കണ്ടുമുട്ടുന്നതിനാണ് വേണ്ടിയാണ് അദ്ദേഹം ജമാലുദ്ദീൻ അഫ്ഗാനിയെ കണ്ടുമുട്ടുന്നതിന് വേണ്ടിയോ അല്ലെങ്കിൽ മുഹമ്മദ് അബ്ദുവിനെ കണ്ടുമുട്ടുന്നതിന് വേണ്ടി ജമാലുദ്ദീൻ അഫ്ഗാനിയോ, രണ്ടായാലും അവർ രണ്ടുപേരും ഫ്രാൻസിൽ സ്വതന്ത്രമായി കണ്ടുമുട്ടുന്നു. അത് 1884 സംഭവം. 1884 തന്നെ അതേ വർഷം തന്നെ ദഹാഹു സുൽത്താൻ അബ്ദുൽ ഹമീദ് ഇലൽ കൊസ്റ്റന്റിനും, അവിടെ മീം ഒരു തെറ്റ് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. 1884 സുൽത്താൻ അബ്ദുൽ ഹമീദ് ഇലൽ കോൺസ്റ്റന്റീനിയൻ, കോൺസ്റ്റാന്റിനോപ്പിളിലേക്ക് അബ്ദുൽ ഹമീദ് സുൽത്താൻ അബ്ദുൽ ഹമീദ് ഒട്ടോമൻ സുൽത്താൻ അബ്ദുൽ ഹമീദ് അതായത് കോൺസ്റ്റാന്റിനോപ്പിൾ ക്ഷണിക്കുന്നു. വലാഖിന്റെ ഭാഗ സനവാത്തിൻ, എന്നാൽ അവിടെ എത്തുന്ന അവിടെ കഴിയുന്ന വലാഖിന്റെ ഭാഗ സനാവ് കുറച്ച് കാലങ്ങൾ കൊണ്ട് തന്നെ സാറൽ അഫ്ഗാനി മഹബൂസൻ ഫി ഖസർ സുൽത്താൻ, സുൽത്താന്റെ കോട്ടയിൽ അദ്ദേഹം ബന്ധനസ്ഥനാകുന്നു ജമാലുദ്ദീൻ അഫ്ഗാനി. ഇത്തിഹാമിഹി, അങ്ങനെ ഒരു നേരത്തെ പറഞ്ഞതുപോലെ നേരത്തെ ഇന്ത്യയിലേക്ക് നാടുകടത്തപ്പെട്ടപ്പോൾ ഉണ്ട് അതേ ആരോപണം തന്നെയാണ് ഇപ്പോഴും. ഹർറമാല ഇപ്പൊ പറയുന്നത് അദ്ദേഹം ഷാ നാസറുദ്ദീൻ, ഇറാനിലെ ഷാ നാസറുദ്ദീൻ എന്ന് പറയുന്ന ഭരണാധികാരിയെ കൊല്ലുന്നതിന് വേണ്ടിയുള്ള ഉപജാപത്തിൽ അദ്ദേഹത്തിന് പങ്കാളിത്തമുണ്ടായിരുന്ന ധാരണയിലാണ് അദ്ദേഹത്തെ നാടുകടത്ത് പോയി പ്രാവശ്യം പിടിച്ച് ജയിലിൽ വെക്കുന്നത്. എന്നാൽ മരുവൽ അഫ്ഗാനി, അവിടെ വെച്ച് അഫ്ഗാനി രോഗബാധിതനാകുകയാണ്. അദ്ദേഹത്തിന്റെ വായിൽ ക്യാൻസർ വരികയാണ്. അദ്ദേഹം ആ കാരാഗ്രഹത്തിൽ തന്നെ അന്ത്യശ്വാസം ഒരുക്കുകയാണ്. വതൂഫിന ഫി തുർക്കി, ആദ്യകാലത്ത് തുർക്കിയിൽ അദ്ദേഹത്തെ കബറടക്കി. പക്ഷേ ആയത്തിൽ ഹുക്കുമ്പ് ഭരണകൂടത്തിന്റെ ഒരു പിന്തുണയും ഉണ്ടായില്ല. ഭരണകൂടത്തിന്റെ ഔദ്യോഗിക ബഹുമതികളോടെ ഒന്നും അല്ല, വളരെ സാധാരണക്കാരായ ആൾക്കാർ അടക്കം ചെയ്യുന്ന പോലെ ഉണ്ടായത്. അഫ്ഗാനിസ്ഥാൻ, പിന്നെ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം മയ്യത്ത് പിന്നീട് 1944 അഫ്ഗാനിസ്ഥാനിലേക്ക് കൊണ്ടുപോകുന്നു. ഉദ്ഫിനഫി കാബൂൾ, കാബൂൾ 1947 അടക്കം ചെയ്യുന്നു. ജാമിയത്ത് കാബൂൾ, കാബൂൾ യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസിനകത്താണ് ഇപ്പോൾ ജമാലുദ്ദീൻ അഫ്ഗാനിയുടെ ഖബർ ഉള്ളത്, അദ്ദേഹത്തിന്റെ മരിഹ ഉള്ളത് എന്നാണ് പറയുന്നത്. ഇവിടെ ഇവിടെ അതിന്റെ 10 സെക്കൻഡ് ഇനി അതിന്റെ താഴെ പ്രവിശ്യതയെന്നും കൊണ്ട് ഇത് പിന്നീട് വേണ്ടി ആവർത്തിക്കും. ഇൻഷാ അല്ലാഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.